ഷമീർക്ക് അന്ന് ഇഷ്ടംപോലെ വർക്ക് ഉണ്ടല്ലോ. ആടാ ഇന്ന് നമുക്കേ ഷോപ്പ് വർക്കുകൾ വന്നിട്ടുണ്ട്. അതായത് നമ്മൾ ഷോപ്പ് വർക്കും ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വന്ന സെറ്റുകളാണിത്. 13 ഉണ്ട്. 13 ഇപ്പോൾ ഡിസ്പ്ലേ മാറാൻ വന്നതുണ്ട്. അതേപോലെ പിന്നെ 15 ഉണ്ട്. 15 റീസ്റ്റാർട്ടിങ് പ്രോബ്ലം ആയിട്ട് വന്നതുണ്ട്. അതേപോലെ നമ്മൾ ആൻഡ്രോയിഡിൽ വില്ലൻ S23 അൾട്ര അത് ഡെറ്റാണ്. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് ക്ലിയർ ചെയ്യണം. അതേപോലെ 13 തന്നെ പിന്നെ ബേ ക്ലാസിൻ്റെ പ്രശ്നമെല്ലാം ഉണ്ട്. ബേ ക്ലാസിൻ്റെ ഡിസ്പ്ലേ എല്ലാം ഉണ്ട്. പിന്നെ 11 Pro ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഷോപ്പ് വർക്ക് വന്നാ കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ഷോപ്പ് വർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, താങ്ക് യു.